ഹലോ എവരിവൺ, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സ്പ്രിംഗ് ഓണിയൻ എഗ് സ്റ്റഫ് പറാത്തയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഈസി ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. സാധാരണ നമ്മൾ സ്പ്രിംഗ് ഓണിയൻ വെച്ചിട്ട് മുട്ട പൊരിക്കാറുണ്ടല്ലോ, അതാണ് ഞാനിവിടെ ഫില്ലിംഗ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പറാത്ത ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 150 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. വീറ്റ് ഫ്ലോർ ആയാലും മതി. അതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. പറാത്ത ഉണ്ടാക്കാനുള്ള മാവ് റെഡിയായി. ഇനി ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും ഫില്ലിങ് റെഡിയാക്കുക. അതിനുവേണ്ടി പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒണിയൻ ഇട്ട് കൊടുക്കുക. കളറ് ചേഞ്ച് ആവുന്ന വരെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് സോട്ട് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 250 ഗ്രാം സ്പ്രിംഗ് ഓണിയൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. സ്പ്രിംഗ് ഓണിയൻ നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാനിവിടെ 2 മുട്ടയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് 2 or 3 ഒക്കെ മുട്ട ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. മുട്ടയും സ്പ്രിംഗ് ഓണിയനും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ സ്പ്രിംഗ് ഓണിയൻ എഗ് ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പറാത്ത ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവിന് കുറച്ച് മാവ് എടുത്തിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. കുറച്ച് തിക്കായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വലുപ്പത്തിൽ വേണം നമ്മൾ ഇത് പരത്തിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ സൈഡ്സൊക്കെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ഇതിൻ്റെ മുകളിൽ. ഇതുപോലെ ബാക്കിയുള്ള മാവും പരത്തിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കുക. നാല് സൈഡ്സും ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഹോൾസ് ഒന്നും വരില്ല. ജസ്റ്റ് ഒന്ന് പൊടിയിട്ടിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. ഇനി ഓരോന്നും നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് തവ ചൂടാക്കിയിട്ട് അതിലേക്ക് പറാത്ത വെച്ച് കൊടുക്കാം. ഓയിൽ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. 2 സൈഡും ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇതുപോലെ ബാക്കിയുള്ള പറാത്തയും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്പ്രിംഗ് ഓണിയൻ എഗ് സ്റ്റഫ് പറാത്ത റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ അതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. സ്പ്രിംഗ് ഓണിയനും എഗ്ഗും അതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് വരുമ്പോൾ അതുപോലെ തന്നെ മൈദയുടെ ടേസ്റ്റ്, മൈദയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീറ്റ് ഫ്ലോറും യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ.